അമ്മിണിക്കുട്ടി, പാറു, ദേവു എന്നിങ്ങനെയാണ് വളർത്തു പശുക്കൾക്ക് അതിന്റെ ഉടമകൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പതിവായിട്ട് വരുന്ന പേരുകൾ. ഇതിൽ നിന്നെല്ലാം കുറച്ച് വെറൈറ്റി പിടിച്ചിരിക്കുകയാണ് കുമരകം സ്വദേശിയായ ഈരമറ്റത്തിൽ പ്രമോദ് എന്ന ക്ഷീരകർഷകൻ. അല്ലെങ്കിൽ വീട്ടിൽ കൊച്ചുണ്ട്, അവൾ പറയാത്ത നമുക്ക് ഇതിന്റെ പേരിട്ടാൽ മതി. അങ്ങനെ ആ പേരങ്ങ് നമ്മൾ സ്വീകരിക്കും. തന്റെ പശുക്കൾക്ക് അദ്ദേഹം ഇട്ടിരിക്കുന്ന പേരുകൾ കേട്ടാൽ ഇതൊരു പശുവിനിട്ടിരിക്കുന്ന പേരുകളാണോ എന്ന് തോന്നും. 4 പശുക്കളും 3 കിടാക്കളുമാണ് പ്രമോദിനുള്ളത്. കൊച്ചുകറമ്പി, ചിനുക്കാമ്മ, വീട്ടിലമ്മ, തെങ്ങണക്കാരി എന്നിങ്ങനെയാണ് പശുക്കളുടെ പേരുകൾ. ചിഞ്ചുറാണി, അച്ചു, അമ്മു എന്നിങ്ങനെയാണ് കിടാക്കളുടെ പേരുകൾ. 15 വർഷമായി പശുക്കളെ വളർത്തുന്നു. മുൻപ് പാറു, ലക്ഷ്മി എന്നിങ്ങനെയായിരുന്നു പേരുകൾ. വ്യത്യസ്തമായി പശുക്കൾക്ക് നാമകരണം ചെയ്തത് മകൾ ബീനയാണ്. 4 പശുക്കൾക്കും വ്യത്യസ്തമായ രീതികളുമുണ്ടെന്ന് പ്രമോദ് പറഞ്ഞു. 4 പശുക്കളും ഒരു കൂട്ടിലാണെങ്കിലും നാടൻ ഇനത്തിൽപ്പെട്ട വീട്ടിലമ്മയാണ് കൂട്ടത്തിൽ സ്പെഷ്യൽ. ബാക്കി 3 പേർ ഒന്നിച്ച് ഭക്ഷണവും വെള്ളവും മറ്റുള്ളവരുടെ ഭക്ഷണം കഴിക്കുകയോ ചെയ്യുമ്പോൾ വീട്ടിലമ്മ മറ്റുള്ളവരുടെ ഭക്ഷണവും വെള്ളവും ഉപയോഗിക്കില്ല. പ്രത്യേകം കൊടുത്താൽ മാത്രമേ കഴിക്കുകയുള്ളൂ. ഒരു നേരം 9 ലിറ്റർ പാല് വീട്ടിലമ്മ നൽകും. വീട്ടിലമ്മ എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മ ആരും കഴിക്കുന്ന ആഹാരമൊന്നും കഴിക്കുന്ന ഒരാളല്ല. അങ്ങനെ അച്ഛൻ്റെ പോലും പാലിനെ സ്വീകരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ പശുവിൻ്റെ സ്വഭാവം അതുപോലെ കഴിക്കുകയല്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വേറെ പ്രത്യേക പേരൊന്നും ഇട്ടില്ല, വീട്ടിലമ്മ എന്നൊക്കെ പേരിട്ട്. HS ഇനത്തിൽപ്പെട്ട ചിനുക്കാമ്മ കുളിപ്പിക്കുന്നതിന് സമ്മതിക്കാറില്ല. 8 ലിറ്റർ പാല് നൽകും. JC ഇനത്തിൽപ്പെട്ട കൊച്ചുകറമ്പി കിടന്നുറങ്ങുമ്പോൾ മനുഷ്യരെ പോലെ കൂർക്കം വലിക്കുന്ന രീതിയും ശബ്ദം കുറച്ച് കരയുന്ന രീതിയുമാണ്. 7 ലിറ്റർ പാലാണ് ഒരു നേരം നൽകുന്നത്. JC ഇനത്തിൽപ്പെട്ട തെങ്ങണക്കാരിയെ പുറത്തുനിന്ന് വാങ്ങിയതാണ്. അതിനാൽ പ്രത്യേകിച്ച് സവിശേഷതകളില്ല. തെങ്ങണയിൽ നിന്ന് വാങ്ങിയതിനാലാണ് തെങ്ങണക്കാരി എന്ന പേരിട്ടത്. 8 ലിറ്റർ പാൽ ചുരത്തും. പശുക്കളിലെ പേരുകളെപ്പറ്റി അയൽവാസികളും ബന്ധുക്കളും കൗതുകത്തോടെ അന്വേഷിക്കാറുണ്ട്. വീട്ടിലെ ഒരംഗത്തെ പോലെയാണ് ഇവരെയും കാണുന്നത്. ഓരോരുത്തരുടെയും പേരുകൾ വിളിക്കുമ്പോൾ അവർക്കറിയാമെന്നും പ്രമോദ് പറഞ്ഞു. ഭാര്യ ശീല, മക്കളായ ബിച്ചു, ബീന എന്നിവർ ചേർന്നാണ് പശുക്കളുടെ പരിപാലനം. അത് ഈ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ഇപ്പൊ ചിഞ്ചുറാണിയാണെന്നുള്ളത് എനിക്കറിയാമായിരുന്നു. ഞാനെന്നാല് ചിഞ്ചമ്മ എന്ന് വിളിച്ചപ്പോഴേ ചിഞ്ചുറാണി എന്നുള്ള ഓർമ്മ വന്നു. വകുപ്പ് മന്ത്രിയാണെന്നുള്ള ഓർമ്മ വന്നു. അങ്ങനെ പിന്നെ ചിഞ്ചുറാണി എന്നിങ്ങനെ പേരാക്കി. അതിനകത്തൊരു വിശേഷം, ഞാനിവിടെ കൊണ്ട് ഈ പശുക്കിടാവിടെ ഇഞ്ചക്ഷനൊക്കെ എടുപ്പിച്ച് അതിൻ്റെ 6 മാസം ആകുമ്പോൾ തന്നെ പാല് കുറഞ്ഞ കറവയൊക്കെ നിർത്തിയായിരുന്നു. പക്ഷേ ഇത് 7-ാം മാസമായപ്പോൾ കൃത്യം പശു പെറ്റു. അപ്പോൾ അവരവിടുന്ന് ഈ പശുവിന് ചെനയുണ്ടായിരുന്നു. അങ്ങനെ നമുക്കത് അറിയത്തില്ലായിരുന്നു. അപ്പോൾ പശുക്കിപ്പോൾ 1.5 മാസമേ ആയുള്ളൂ. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.